പറഞ്ഞ അശ്വിൻ, ഞാൻ മാഹിയിൽ നിന്നാണ്. ഈ ഇസ്ലാം ഉൾപ്പെടെയുള്ള എല്ലാ മതഗ്രന്ഥങ്ങളും എല്ലാ മതങ്ങളും പറയുന്നത് നിങ്ങൾ ഞങ്ങൾ പറയുന്ന പാതയിൽ ചലിച്ചാൽ, ഞങ്ങൾ പറയുന്ന ഈ കാര്യങ്ങളും കർമ്മങ്ങളും ചെയ്താൽ, ഇത് നല്ല കാര്യങ്ങളാണ്, ഈ ധാർമ്മികമായ കാര്യങ്ങളാണ്, നിങ്ങൾക്ക് സ്വർഗം കിട്ടും, നിങ്ങൾക്ക് അവിടെ പിന്നെ വൈനും വെർജിൻസും കിട്ടും. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ്, നമ്മളിവിടെ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് ഇത് നല്ലതാണ് അതുകൊണ്ട് ഇത് ചെയ്യണം എന്ന് പറയുന്ന പകരം അങ്ങനെ ഒരു വ്യാമോഹം പറഞ്ഞു കൊടുത്ത് ഇത് ചെയ്യിപ്പിക്കുന്നത് അത് വളരെ മോശമുള്ള ഒരു കാര്യമല്ലേ? ഒരു നല്ല കാര്യം ചെയ്യാൻ അതിൻ്റെ നന്മ പറഞ്ഞു കൊടുത്തിട്ട് പ്രചോദിപ്പിക്കല്ലേ വേണ്ടത്? അതല്ലാതെ ഇങ്ങനെ പരലോകം സ്വർഗം നരകം ഇതെല്ലാം പറഞ്ഞിട്ട് ചെയ്യുന്നത് ഒരു ജാതി ചീത്ത ഏർപ്പെടലെന്ന്. അശ്വിൻ എന്താ ചെയ്യുന്നതെന്ന് പറഞ്ഞില്ല. ഞാൻ ബോംബെയിൽ രണ്ടു കൊല്ലം ഒരു പെട്രോൾ ഫാക്ടറിയിലെ എൻജിനീയർ ഡിസൈൻ എഞ്ചിനീയർ വർക്ക് ചെയ്തു. ഇപ്പോൾ ഐ എസ് ട്രൈ ചെയ്യുകയാണ്. പിന്നെ ഐ എ എസിന് വേണ്ടി ട്രൈ ചെയ്യുന്ന, സിവിൽ സർവീസിന് വേണ്ടി ട്രൈ ചെയ്യുന്ന സുഹൃത്തു കൂടിയാണ് അശ്വിൻ. അശ്വിന് അതിന് വല്ല പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെല്ലാം പോകുന്നുണ്ടാവും അല്ലേ? ഐ എ എസിൻ്റെ അഡ്മിനിസ്ട്രേറ്റീവ് സയൻസിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു പാഠം, മനുഷ്യന് കർമ്മങ്ങൾ ചെയ്യണമെങ്കിൽ മോട്ടിവേഷൻ ഉണ്ടാകണമെന്നതാണ് എന്നുള്ളത് അശ്വിൻ അറിയാമോ? ഇത് അഡ്മിനിസ്ട്രേറ്റീവ് സയൻസിൻ്റെ ബേസിക് ലെസൺ ആണ്. കർമ്മം ചെയ്യാൻ മനുഷ്യനൊരു മോട്ടിവേഷൻ ഉണ്ടാകണം. ഈ മോട്ടിവേഷൻ രണ്ട് രൂപത്തിലുണ്ട്, ഒന്ന് എക്സ്ട്രിൻസിക് മോട്ടിവേഷൻ, ഒന്ന് ഇൻട്രിൻസിക് മോട്ടിവേഷൻ. പുറമെ നിന്ന് വരുന്ന മോട്ടിവേഷൻ ഉണ്ട്, അകത്തു നിന്നുണ്ടാകുന്ന മോട്ടിവേഷൻ ഉണ്ട്. മനുഷ്യർ പല രൂപത്തിലുള്ള ആളുകളാണ്, പല തലത്തിലുള്ള ആളുകളാണ്. ഈ ആളുകളെ മുഴുവനും സംസ്കരിച്ച് ധാർമ്മിക പദ്ധതിയിൽ കൊണ്ടുവന്ന് അവരെ മുഴുവനും പാരസ്പര്യത്തോടുകൂടി ജീവിപ്പിച്ച് നന്മ ചെയ്യുന്നവരാക്കി തീർക്കുക എന്നുള്ളതാണ് ദൈവിക മാർഗനിർദ്ദേശത്തിൻ്റെ താല്പര്യം. അതിന് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ചില കാര്യങ്ങളിൽ ഒരുപാട് ത്യാഗങ്ങൾ സഹിക്കേണ്ടതുണ്ട്. ത്യാഗം എന്ന് പറയുമ്പോൾ അവനോട് പഠിച്ച അവൻ സാമൂഹിക ജീവി എന്നുള്ള നിലക്ക് സാമൂഹിക ജീവിതം നയിക്കുന്ന സന്ദർഭത്തിൽ തന്നെ അവൻ ഒരുപാട് അഡ്ജസ്റ്റ്മെൻ്റ് ചെയ്യേണ്ടതുണ്ട്. ഉദാഹരണത്തിന് ഒരു പെൺകുട്ടിയെ കാണുന്നു മാനുഷികമായ വികാരം, ഒരു പെൺകുട്ടി എന്നുള്ള നിലക്ക് അവളുമായി ശരീരം പങ്കിടുവാൻ ആഗ്രഹം തോന്നുന്നു. ആ ആഗ്രഹം തടഞ്ഞു വെക്കേണ്ടതുണ്ട്. മതമൊന്നും എടുക്കേണ്ടതില്ല മനുഷ്യൻ്റെ സാമൂഹികമായ നിലനിൽപ്പിന്. അവൾക്ക് മാതാപിതാക്കളുണ്ട്, അവൾ എന്നൊരു വ്യക്തിയുണ്ട്, അവൾക്ക് ഭർത്താവുണ്ട്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട് എന്നർത്ഥം എന്ന് പറയുന്നത്. ഇത് തടഞ്ഞു വെക്കുക എന്നത് മതം കൽപ്പിക്കുമ്പോൾ അത് കേവലം അതിൻ്റെ തകരാറുകൾ പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെക്കുക എന്നുള്ളത് മാനുഷികമായ തലത്തിൽ അപ്രസക്തമാണ്, അപ്രായോഗികമാണ്. മറിച്ച് അതിനപ്പുറത്തുള്ള ഒരു മോട്ടിവേഷൻ ഉണ്ടായേ തീരൂ മനുഷ്യന്. ഇപ്പോൾ നമ്മളെ നാട്ടിൽ വളരെ സിമ്പിളായിട്ടുള്ള ഉദാഹരണം, ട്രാഫിക് റൂൾസ് ഉണ്ടല്ലോ. നമുക്കെല്ലാവർക്കും അറിയാം, ടൂ വീലർമേൽ നടന്നാൽ വീണാൽ തലയാണ് മുട്ടുക, തല മുട്ടിയാൽ തല ഇഞ്ചുറി വരും, തല ഇഞ്ചുറി വന്നാൽ പ്രശ്നമാണ്, കുഴപ്പമാണ്, അപകടമാണ്, അത് നമ്മുടെ തലയെയാണ് ബാധിക്കുക, ചിലപ്പോൾ മരിച്ചു പോകും, അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാവർക്കും അറിയാം. പക്ഷേ നിയമം നടപ്പാക്കാത്തിടത്തോളം കാലം, എത്ര കാലം, എത്ര ആളുകൾ, എത്ര ശതമാനം ഹെൽമറ്റ് സ്വന്തമായി അതിൻ്റെ നന്മ ആഗ്രഹിച്ചു കൊണ്ടിട്ടിരുന്നു? നിയമം നടപ്പാക്കിയപ്പോൾ എത്ര ശതമാനം ഇടാൻ തുടങ്ങി? സീറ്റ് ബെൽറ്റ്, ട്രാഫിക് നിയമങ്ങളാണ് പറയുന്നത്, സീറ്റ് ബെൽറ്റ് നിയമം നടപ്പാക്കുന്നതിന് മുൻപ് എത്ര ആളുകൾ ഇടുന്നുണ്ട്, നിയമം നടപ്പാക്കിയതിന് ശേഷം എത്ര പേരിടുന്നു? ഇതെല്ലാം ഒരു മോട്ടിവേഷനാണ്. മോട്ടിവേഷൻ എന്ന് പറഞ്ഞാൽ നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാകും. ഇവിടെയാണ് മതം വളരെ കൃത്യമായി, പടച്ചവന് മനുഷ്യനെ കൃത്യമായിട്ടറിയാം, പടച്ചവൻ മനുഷ്യനെ കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ പടച്ചവൻ മനുഷ്യനോട് കൽപ്പിക്കുകയാണ്, നീ ഇന്നതെല്ലാം ചെയ്യണം. അത് ചിലപ്പോൾ നിന്റെ ജൈവികമായ താല്പര്യത്തിനെതിരാകും, നിന്റെ സ്വാഭാവികമായ തൃഷ്ണക്കെതിരാകും, നിന്റെ ആഗ്രഹങ്ങൾക്കെതിരാകും. പക്ഷേ നീ അത് ചെയ്താൽ
തീർച്ചയായും എൻ്റെ തൃപ്തി അതിലാണുള്ളത്. ഞാൻ തൃപ്തിപ്പെട്ടവർക്ക് ഇതാ ഇതെല്ലാം നൽകാൻ പോകുന്നു. ഇല്ല, നീ അതല്ല ചെയ്യുന്നതെങ്കിൽ തീർച്ചയായും എൻ്റെ കോപമാണ് ഉണ്ടാവുക. ഞാൻ കോപിച്ചവർക്ക് ഇന്നതെല്ലാം കിട്ടാൻ പോകുന്നു. ഇത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇൻട്രിൻസിക് മോട്ടിവേഷന് ആന്തരികമായ പ്രചോദനത്തിന് അനിവാര്യമായ കാര്യമാണ്. അത് ഈ ഭൗതികമായ നിയമങ്ങളുടെ തലത്തിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാകും. പക്ഷെ ഭൗതിക നിയമങ്ങൾക്ക് ആളുകൾ കാണുക എന്നുള്ള സ്വാഭാവികമായ പരിമിതിയുണ്ട്. ഇസ്ലാം ആഗ്രഹിക്കുന്നത് ആളുകളെ കാണുന്നതിനല്ല, ബോധപൂർവമുള്ള ആത്മാർത്ഥമായ തരത്തിലുള്ള മാറ്റമാണ്. ആത്മാർത്ഥമായ തരത്തിലുള്ള മാറ്റം, ഹൃദയത്തിനകത്ത് നിന്നുള്ള മാറ്റം. ആ മാറ്റം ഉണ്ടാവണത് പടച്ച തമ്പുരാൻ കാണുന്നു, പടച്ച തമ്പുരാൻ എനിക്ക് പ്രതിഫലം നൽകുന്നു, അവൻ്റെ തൃപ്തിയാണ് എൻ്റെ ലക്ഷ്യം. ഇതാണ് യഥാർത്ഥത്തിലുള്ള മോട്ടിവേഷന് വേണ്ടി പടച്ചവൻ ഉപയോഗിക്കുന്നത്. മറ്റേത് വെറും സങ്കല്പമാണ്. കാര്യങ്ങളുടെ നന്മകൾ മാത്രം പറഞ്ഞു കൊടുത്തിട്ട് ആളുകളെ നന്നാക്കി തീർക്കാൻ കഴിയുമെന്നാണെങ്കിൽ ആരെങ്കിലും സിഗരറ്റ് വലിക്കുക, അശ്വിനെ സിഗരറ്റ് പെട്ടി വാങ്ങുമ്പോൾ തന്നെ വലുതാക്കിയുള്ളത് എന്താ, സിഗരറ്റ് കിൽസ് എന്നാണ് അല്ലേ. മദ്യഷാപ്പിൻ്റെ മുന്നിലും പിന്നിലും എഴുതി വെച്ചിരിക്കുകയാണ് മദ്യത്തിനെ കുറിച്ചുള്ള തിന്മകൾ. അപ്പൊ അതുകൊണ്ട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കിയത് കൊണ്ട് മാത്രം ആരെങ്കിലും തിന്മയിൽ നിന്ന് അകലുകയോ നന്മയിലേക്ക് പോവുകയോ ചെയ്തു കൊള്ളണമെന്നില്ല. ഇവിടെയാണ് അതിനപ്പുറത്തുള്ള മോട്ടിവേഷൻ അനിവാര്യമാകുന്നത്. അതിന് നിർബന്ധമായും ഇസ്ലാം കൃത്യമായി പഠിപ്പിച്ച മരണാനന്തര ജീവിതത്തിലുള്ള വിശ്വാസം തന്നെയാണ് ആധാരം എന്നുള്ളതാണ് വസ്തുത.